സ്വയം നിർമ്മിത വിജയഗാഥകൾ എക്കാലത്തും എല്ലാവർക്കും പ്രചോദനാത്മകമായ കഥകളാണ്. 2000 കോടി രൂപ മൂല്യമുള്ള DTDCയുടെ സ്ഥാപകനും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സുഭാശിഷ് ചക്രവർത്തിയുടെ കഥ അത്തരത്തിലുള്ളൊരു വിജയഗാഥ തന്നെയാണ്. കൊൽക്കത്തയിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് സുഭാശിഷ് ചക്രവർത്തി ജനിച്ചത്. രാമകൃഷ്ണ മിഷൻ റെസിഡൻഷ്യൽ കോളേജിൽ നിന്നും അദ്ദേഹം രസതന്ത്രം പഠിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ പീർലെസ് എന്ന ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. 1987 അദ്ദേഹം ഇൻഷുറൻസ് കമ്പനി ഉപേക്ഷിച്ച് ഒരു കെമിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് സ്ഥാപിച്ചു. എന്നാൽ തപാൽ സേവന പ്രശ്നങ്ങൾ കാരണം ബിസിനസ് പരാജയപ്പെട്ടു. അവിടെ നിന്നും തപാൽ സേവനങ്ങളും ഉപഭോക്താക്കളും തമ്മിലുള്ള ആ വലിയ വിടവ് സുഭാശിഷ് കണ്ടെത്തി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സുപ്രധാന പോയിന്റ്. 1990 ജൂലൈ 26 അദ്ദേഹം തന്റെ കൊറിയർ കമ്പനിയായ DTDC ആരംഭിച്ചു. 1990 20,000 രൂപ മുതൽ മുടക്കിൽ ആരംഭിച്ച ബിസിനസ് പ്രതികൂലമായ നിരവധി സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടി വന്നു. വെഞ്ചർ ക്യാപിറ്റൽ ഇല്ലാത്തതിനാൽ ബാങ്കുകൾ അദ്ദേഹത്തിന് വായ്പ നൽകാൻ വിസമ്മതിച്ചു. കയ്യിൽ ആവശ്യത്തിന് പണമില്ലാതെ വന്ന സാഹചര്യത്തിൽ അമ്മയുടെ ആഭരണങ്ങൾ വിറ്റ് അദ്ദേഹം ബിസിനസ് നിലനിർത്തി. നിലവിൽ ഈ കമ്പനി 14,000 പിൻകോഡുകൾ ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. റീറ്റെയിൽ ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും ഒരുപോലെ ഈ കമ്പനി ഡെലിവറി സേവനങ്ങൾ നൽകുന്നു. വിപ്രോ, ഇൻഫോസിസ്, ടാറ്റ ഗ്രൂപ്പ് എന്നിവ ഉൾപ്പെടെ വലിയ ഭീമൻ ക്ലയന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. 2006 ഈ കമ്പനിക്ക് 3,700 ഫ്രാഞ്ചൈസികളും 125 കോടി രൂപ വരുമാനവും ഉണ്ടായിരുന്നു. കൂടാതെ റിലയൻസ് ക്യാപിറ്റലിൽ നിന്ന് 70 കോടി രൂപയുടെ നിക്ഷേപവും നേടി 180 കോടി രൂപയുടെ കമ്പനിയായി ഉയർന്നിരുന്നു. 2010 ആയപ്പോഴേക്കും ഈ കമ്പനിയുടെ വിൽപ്പന മൂല്യം 450 കോടി രൂപയായി ഉയർന്നു. 2013 DTDC നിക്കോസ് ലോജിസ്റ്റിക്സിൽ 70% ഓഹരികൾ സ്വന്തമാക്കുകയും ഇ കൊമേഴ്സ് കമ്പനികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഡെലിവറി ശൃംഖലയായ ഡോട്ട് സോട്ട് സ്ഥാപിക്കുകയും ചെയ്തു.